മഴക്കാലത്ത് പുഴകളിലെ ജലനിരപ്പ് ഉയരുകയും മലമ്പുഴ ഡാം തുറക്കുകയും ചെയ്തതോടെ ജില്ല പ്രളയഭീതിയിലായി. ശനിയാഴ്ച മാത്രം 20ഓളം വീടുകൾക്ക് നാശം സംഭവിച്ചു. ഏതാനും സ്ഥലങ്ങളിൽ കിണറുകൾ താഴ്ന്നു. ദേശീയപാതയിൽ വെള്ളം കയറി വിവിധ സ്ഥലങ്ങളിലായി 30ലേറെ കുടുംബങ്ങളെ മാറ്റി. അപകട സാധ്യത മുന്നിൽ കണ്ട് ജില്ലാ ആസ്ഥാനത്തും താലൂക്ക് ഓഫീസുകളിലും മുഴുവൻ സമയവും കൺട്രോൾ റൂമുകൾ പ്രവർത്തിച്ചു തുടങ്ങി. ചാലിയാർ, കടലുണ്ടിപ്പുഴ, ഭാരതപ്പുഴ എന്നിവയിൽ ശക്തമായ നീരൊഴുക്ക് തുടരുകയാണ്. പുഴകളും തോടുകളും കുളങ്ങളും നിറഞ്ഞിട്ടുണ്ട്. ആളുകൾ ജലാശയങ്ങളിലേക്ക് പോകുന്നത് തടഞ്ഞു. കുട്ടികളും നീന്തൽ അറിയാത്തവരും പുഴകളിലേക്കും വെള്ളക്കെട്ടുകളിലേക്കും പോകരുതെന്നും ദുരന്ത നിവാരണ അതോറിറ്റി പ്രത്യേക മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. നിലമ്പൂർ കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തിൽ 96.8 മില്ലിമീറ്റർ മഴ രേഖപ്പെടുത്തി. കാലവർഷം തുടങ്ങിയ ജൂൺ 1 മുതൽ ഞായറാഴ്ച വരെ ജില്ലയിൽ 870.4 മില്ലിമീറ്റർ മഴയാണ് രേഖപ്പെടുത്തിയത്. 2 ദിവസത്തേക്ക് കൂടി ജില്ലയിൽ യെല്ലോ മുന്നറിയിപ്പാണ്. ശക്തമായ മഴയെ തുടർന്ന് ശനിയാഴ്ച നിലമ്പൂർ താലൂക്കിൽ മാത്രം 12 വീടുകൾ തകർന്നു. കരുളായിലാണ് കൂടുതൽ അപകടം. മലപ്പുറത്ത് നഗരമധ്യത്തിലെ വിനോദസഞ്ചാര കേന്ദ്രമായ കോട്ടക്കുന്നിന്റെ താഴ്വാരത്തുള്ള 8 കുടുംബങ്ങളിലെ 21 പേരെ മണ്ണിടിച്ചിൽ ഭീഷണിയുള്ളതിനാൽ ടൗൺ ഹാളിലേക്ക് മാറ്റി പാർപ്പിച്ചിട്ടുണ്ട്. മഞ്ചേരി ചെങ്ങണ ബൈപ്പാസിൽ വെള്ളം കയറി വൈദ്യുതി തൂൺ അപകടാവസ്ഥയിലായതിനെ തുടർന്ന് ഗതാഗതം ഒരു വശത്തേക്കു കൂടി മാത്രമാക്കി. അങ്ങാടിപ്പുറത്ത് 2 വീട്ടുകാരെ മാറ്റി പാർപ്പിച്ചു. തിരൂരങ്ങാടി താലൂക്കിൽ വേങ്ങര, AR നഗർ, തിരൂരങ്ങാടി വില്ലേജുകൾ സംഗമിക്കുന്ന കടലുണ്ടിപ്പുഴയോരത്തെ 12 കുടുംബങ്ങളെ മാറ്റി പാർപ്പിച്ചു. കൊണ്ടോട്ടി താലൂക്കിൽ ദേശീയപാതയിൽ രാവിലെ വെള്ളക്കെട്ട് രൂപപ്പെട്ട കോഴിക്കോട് മലപ്പുറം ദേശീയപാതയിൽ ഗതാഗതത്തെ സാരമായി ബാധിച്ചു. ന്യൂസ് ബ്യൂറോ, മലപ്പുറം.